വെറും ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ട് അഫ്ഗാനിസ്ഥാനാക്കി മാറ്റുകയും ലോഡ് കണക്കിന് ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് കാശ്മീർ മഞ്ഞുമലകളാക്കി മാറ്റിയ രോമാഞ്ചം കൊള്ളിക്കുന്ന കഥകളെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളവയാണ്. എന്നാൽ മലയാള സിനിമയിലും കഥയിൽ പറയുന്ന യാഥാർത്ഥ്യ സ്ഥലങ്ങളെ പ്രേക്ഷകരിലേക്ക് കണക്ട് ചെയ്യുന്നതിന് വേണ്ടി മറ്റ് പല ലൊക്കേഷനുകൾ നേരിട്ടോ അല്ലെങ്കിൽ അതിൽ മാറ്റം വരുത്തിയോ ഉപയോഗിക്കാറുണ്ട്. സിനിമ കാണുന്ന നമുക്ക് ഒരു സംശയവും തോന്നാത്ത രീതിയിലാണ് അവ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പിന്നീട് അതിൻ്റെ യാഥാർത്ഥ്യ സത്യം അറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. അത്തരത്തിൽ ലൊക്കേഷനുകൾ മാറ്റി നമ്മളെ ഞെട്ടിച്ച ചില മലയാള സിനിമകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതോടൊപ്പം നിങ്ങൾക്കറിയാവുന്ന അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി. ബുള്ളറ്റും നോർത്തിലേക്കുള്ള ലോങ് ട്രിപ്പുമെല്ലാം കേരളത്തിലെ യുവാക്കൾക്കിടയിൽ തരംഗമാക്കി മാറ്റി സമീർ താഹിർ 2013 സംവിധാനം ചെയ്ത സിനിമയാണ് നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി. സിനിമയിൽ ദുൽഖർ സൽമാൻ അവതരിപ്പിക്കുന്ന കാസി തന്റെ പ്രണയിനിയായ അസിയെ തേടി നാഗാലാൻഡ് വരെ ബൈക്ക് ഓടിച്ചു പോയി കൂട്ടിക്കൊണ്ടുവരുന്നതാണ് സിനിമയുടെ പ്രമേയം. കേരള, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ അങ്ങനെ 8ഓളം സംസ്ഥാനങ്ങളിലായിട്ടാണ് സിനിമയുടെ ഷൂട്ട് നടന്നിട്ടുള്ളത്. നാഗാലാൻഡിലും സിനിമയുടെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. എന്നാൽ സിനിമയുടെ അവസാന ഭാഗത്തിൽ കാസി അസിയുടെ വീട്ടിൽ ചെല്ലുന്ന ഒരു രംഗമുണ്ട്. പ്രത്യക്ഷത്തിൽ അവർ നാഗാലാൻഡിലാണ് എന്ന് തോന്നിപ്പിക്കുന്നെങ്കിലും വാസ്തവത്തിൽ അത് നാഗാലാൻഡ് അല്ല. പകരം അത് കോട്ടയത്തെ ഇലവീഴ പൂഞ്ചിറയാണ്. നാഗാലാൻഡിലെ ചില ലൊക്കേഷനുകളിൽ ഷൂട്ടിങ്ങിന് പെർമിഷൻ കിട്ടാതാവുകയും മറ്റ് പരിമിതികൾ മൂലം ഇലവീഴ പൂഞ്ചിറയിൽ നാഗാലാൻഡിന് സമാനമായ ലൊക്കേഷൻ സെറ്റ് ഇടുകയായിരുന്നു അവർ ചെയ്തത്. ടേക്ക് ഓഫ്. 2017 മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് സിനിമയാണ് ടേക്ക് ഓഫ്. ചിത്രത്തിൽ നേഴ്സായ സമീറയും ഷഹീദും ഇറാഖിലേക്ക് ജോലിക്ക് വേണ്ടി പോകുന്നത് കാണിക്കുന്നുണ്ട്. സിനിമയിൽ ഇറാഖും മറ്റ് സ്ഥലങ്ങളായ ബാഗ്ദാദ്, മോസൂൾ, ടിക്രിത്ത് എന്നിവ കാണിക്കുന്നുണ്ട്. സിനിമയുടെ ബഹുഭൂരിപക്ഷം സീനുകളും അവിടെ എന്ന രീതിയിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇറാഖും ഇറാഖിനോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളും വാസ്തവത്തിൽ ഇറാഖിലല്ല ഷൂട്ട് ചെയ്തത്. പകരം അത് ദുബായിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ദുബായിയും റാസൽ ഖൈമയും പ്രധാന ലൊക്കേഷനുകളാക്കി അവിടെ ഇറാഖ് സൃഷ്ടിക്കുകയായിരുന്നു മഹേഷ് നാരായണൻ. മണിച്ചിത്രത്താഴ്. 1993 ഫാസിൽ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് സിനിമയാണ് മണിച്ചിത്രത്താഴ്. ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകളായി വന്നിരുന്നത് തൃപ്പൂണിത്തുറ ഹിൽ പാലസും പത്മനാഭപുരം പാലസുമായിരുന്നു. എന്നാൽ സിനിമയിൽ നാഗവല്ലി ഇരിക്കുന്ന തെക്കിനിയായി കാണിച്ചിരിക്കുന്ന സ്ഥലം ഈ രണ്ട് കൊട്ടാരത്തിലായിരുന്നില്ല. പകരം അത് ചെന്നൈയിലുള്ള വാസൻ ഹൗസിലായിരുന്നു. ജെമിനി സ്റ്റുഡിയോസിന്റെ ഉടമയും ജേർണലിസ്റ്റും സിനിമാ സംവിധായകനും നിർമ്മാതാവുമായ സുബ്രഹ്മണ്യൻ ശ്രീനിവാസിന്റെ വീടായിരുന്നു വാസൻ ഹൗസ്. സാക്ഷാൽ നേതാജി സുഭാഷ് ചന്ദ്രബോസ് 2 തവണ താമസിച്ച ഈ വീട്ടിൽ വെച്ച് തന്നെ ആയിരുന്നു തെക്കിനി, നാഗവല്ലിയുമെല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ട്രാൻസ്. 2020 അൻവർ റഷീദ് സംവിധാനം ചെയ്ത നിയോ സൈക്കോളജിക്കൽ ത്രില്ലർ മൂവിയാണ് ട്രാൻസ്. സിനിമയുടെ ക്ലൈമാക്സിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന പാസ്റ്റർ ജോഷുവ എസ്തർ ലോപ്പസിനെ അന്വേഷിച്ചുകൊണ്ട് നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിലെ റെഡ് സ്ട്രീറ്റിൽ പോകുന്ന ഒരു രംഗമുണ്ട്. എന്നാൽ വാസ്തവത്തിൽ അവിടെ കാണിക്കുന്ന റെഡ് സ്ട്രീറ്റ് ആംസ്റ്റർഡാം ആയിരുന്നില്ല. പകരം അത് ഫോർട്ട് കൊച്ചി ആയിരുന്നു. ആംസ്റ്റർഡാമിലെ റെഡ് സ്ട്രീറ്റിൽ സിനിമാ ഷൂട്ടിങ്ങിന് അനുമതി ഇല്ലാത്തതുകൊണ്ട് ആംസ്റ്റർഡാമിലേക്ക് പോകുന്ന സീൻ അവിടെ പോയി ഷൂട്ട് ചെയ്യുകയും എന്നാൽ ആംസ്റ്റർഡാമിലെ റെഡ് സ്ട്രീറ്റ് അവിടുത്തെ ബിൽഡിങ്ങിന്റെ ആർക്കിടെക്ചറിനോട് സമാനമായ രീതിയിൽ ഫോർട്ട് കൊച്ചിയിൽ സെറ്റിടുകയായിരുന്നു ചെയ്തത്. ഏകദേശം 14 ദിവസം കൊണ്ടാണ് അവർ ഫോർട്ട് കൊച്ചിയെ ആംസ്റ്റർഡാമാക്കി മാറ്റിയത്. ജാനേമൻ. 2021 ചിദംബരം സംവിധാനം ചെയ്ത് സൈലന്റ് ഹിറ്റായ സിനിമയാണ് ജാനേമൻ. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ബേസിൽ ജോസഫ് അവതരിപ്പിക്കുന്ന ജോയ്മോൻ എന്ന കഥാപാത്രം കാനഡയിൽ ജീവിക്കുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട്. അതിമനോഹരമായിട്ടാണ് ആ രംഗം സിനിമയിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ സാക്ഷാൽ കാനഡ വരെ തോറ്റുപോകുന്ന ഈ ഒരു ലൊക്കേഷൻ യാഥാർത്ഥ്യത്തിൽ കാനഡയിലല്ല, പകരം ഇന്ത്യയിലെ കാശ്മീരിലാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാശ്മീരിലെ മഞ്ഞുമലകൾക്കിടയിൽ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉപയോഗിച്ചിട്ടാണ് അവർ അവിടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കാനഡ സൃഷ്ടിച്ചത്. പക്ഷേ എന്തുതന്നെയായിരുന്നാലും അതൊരിക്കലും സിനിമയുടെ ആസ്വാദനത്തെ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാംഗ്ലൂർ ഡേയ്സ്. 2014 അഞ്ജലി മേനോൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ബാംഗ്ലൂർ ഡേയ്സ്. ബാംഗ്ലൂരിനെ ഇത്ര മനോഹരമായി കാണിക്കുന്ന മറ്റൊരു മലയാള സിനിമ ഇല്ലാന്ന് തന്നെ തീർച്ചയായും പറയാൻ കഴിയും. കേരളത്തിലും ബാംഗ്ലൂരിലുമായി ഷൂട്ട് ചെയ്ത ഈ ഒരു സിനിമയിൽ ബാംഗ്ലൂർ സിറ്റിയിലെ IT പാർക്കായി കാണിച്ചിരിക്കുന്ന ചില സീനുകൾ വാസ്തവത്തിൽ ബാംഗ്ലൂർ ആയിരുന്നില്ല. പകരം അത് കാക്കനാടുള്ള ഇൻഫോ പാർക്കായിരുന്നു. ഒരു മരുഭൂമി കഥ. 2011 പ്രിയദർശൻ സംവിധാനം ചെയ്ത മോഹൻലാൽ സിനിമയാണ് ഒരു മരുഭൂമി കഥ. സിനിമയുടെ സെറ്റിൽ സാക്ഷാൽ ജെയിംസ് ക്യാമറൂൺ വന്ന കഥകളെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളവയാണ്. എന്നാൽ സിനിമ തുടങ്ങുന്ന സമയം മുതൽ ദുബായ് കേന്ദ്രീകരിച്ചിട്ടുള്ള കഥയാണ് പറയുന്നതെങ്കിലും സിനിമയുടെ ബഹുഭൂരിഭാഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ദുബായിലല്ല, അത് അബുദാബിയിലും ഖലീഫ സിറ്റിയിലുമായിട്ടാണ്. തന്നെയുമല്ല, അബുദാബിയിൽ മുഴുവനുമായി ഷൂട്ട് ചെയ്ത ആദ്യത്തെ മലയാള സിനിമ എന്നുള്ള പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്.
പുലിമുരുകൻ 2016 വൈശാഖ് സംവിധാനം ചെയ്ത മലയാളത്തിലെ ആദ്യത്തെ 100 കോടി കളക്ഷൻ നേടിയ സിനിമയാണ് മോഹൻലാൽ നായകനായ പുലിമുരുകൻ. ചിത്രത്തിലെ മുരുകന്റെ വീട് ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ലൊക്കേഷനായി വന്നിരുന്നത് എറണാകുളം ജില്ലയിലെ പൂയംകുട്ടി എന്ന സ്ഥലത്തായിരുന്നു. എന്നാൽ കാട്ടിൽ വെച്ച് നടക്കുന്ന ചില സീനുകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് യാഥാർത്ഥ്യത്തിൽ കേരളത്തിലായിരുന്നില്ല. പകരം അത് ബാങ്കോക്കിലും മലേഷ്യയിലും തായ്ലൻഡ് എന്നീ സ്ഥലങ്ങളിലായിട്ടായിരുന്നു. പക്ഷെ അതൊന്നും കണ്ടിരിക്കുന്ന പ്രേക്ഷകന് സംശയമുണ്ടാക്കാത്ത രീതിയിൽ തന്നെയാണ് അവർ അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ജല്ലിക്കെട്ട് 2019 ലിജോ ജോസ് പല്ലിശ്ശേരി സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് സിനിമയാണ് ജല്ലിക്കെട്ട്. ഒരുപാട് പൊളിറ്റിക്കൽ റെഫറൻസുകളും ഡീറ്റെയിലിങ്ങുകളുമുള്ള ഈ ഒരു സിനിമയുടെ ഇന്റർവെൽ ബ്ലോക്ക് അതിഗംഭീരമായ ഒരു സീനാണ്. കയർ പൊട്ടിച്ചോടി ഒരു വലിയ കിണറ്റിനുള്ളിൽ വീണ് കിടക്കുന്ന ഒരു പോത്തിന്റെ ലോ ആംഗിൾ ഷോട്ടിലാണ് ഇന്റർവെൽ വരുന്നത്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ അതൊരു കിണറാണെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. വാസ്തവത്തിൽ അത് ഒരു കിണറായിരുന്നില്ല. പകരം നിലത്തു നിന്നും 25 അടി ഉയരത്തിൽ നിർമ്മിച്ച വൃത്താകൃതിയിലുള്ള ഒരു നിർമ്മിതിയായിരുന്നു അത്. ഒരു കിണർ നിർമ്മിക്കാതെ തന്നെ ഒരു കിണറിന്റെ മുഴുവൻ സീക്വൻസ് ഷൂട്ട് ചെയ്ത് നമ്മളെ വിസ്മയപ്പെടുത്തിയ ലിജോ ജോസ് പല്ലിശ്ശേരിക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. 2021 സന്തോഷ് വിശ്വനാഥൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി സിനിമയാണ് 1. കേരളത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയം വളരെ വ്യക്തമായി പറയുന്ന ഈ ഒരു സിനിമയുടെ ഒരുപാട് രംഗങ്ങൾ കേരള നിയമസഭയ്ക്കുള്ളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ നിയമസഭാ മന്ദിരമെന്ന് സിനിമയിൽ കാണിക്കുന്ന കോംപ്ലക്സ് യാഥാർത്ഥ്യത്തിൽ ഇന്ന് ഉപയോഗിക്കാത്തതും മുൻപ് ഉപയോഗിച്ചിരുന്നതുമായ പഴയ നിയമസഭാ സമുച്ചയമായിരുന്നു. തന്നെയുമല്ല, ആദ്യമായിട്ടാണ് പഴയ നിയമസഭാ സമുച്ചയത്തിൽ ഒരു സിനിമയ്ക്ക് ഷൂട്ടിങ്ങിന് അനുമതി കൊടുക്കുന്നത്. കാശ്മീരം 1994 രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത സുരേഷ് ഗോപി സിനിമയായിരുന്നു കാശ്മീരം. ഈ സിനിമയിലെ വളരെ ഹിറ്റായ ഒരു പാട്ടായിരുന്നു പോരുനീ വാരിളം ചന്ദ്രലേഖ എന്നത്. യമുന നദിയുടെ തീരത്തുള്ള താജ്മഹലിനെ പിന്നിൽ സാക്ഷിയാക്കി ഷൂട്ട് ചെയ്ത ഈ പാട്ട് അതിമനോഹരമാണ്. എന്നാൽ വാസ്തവത്തിൽ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്ന താജ്മഹലിന് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. കാരണം നമ്മളെല്ലാവരും ഇതുവരെ കണ്ട താജ്മഹൽ, പ്രത്യേകിച്ചും നമ്മളെല്ലാവരും സിനിമയിൽ കണ്ട താജ്മഹൽ ആയിരുന്നില്ല അത്. ഈ സിനിമയുടെ പാട്ട് ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി താജ്മഹലിൽ അവർക്ക് പെർമിഷൻ കിട്ടിയിരുന്നില്ല. എന്നാൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിന്തിച്ചു നിൽക്കുന്ന സമയത്ത് ആർട്ട് ഡയറക്ടറും കൂടിയായ രാജീവ് അഞ്ചലിന്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആയിരുന്നു താജ്മഹലിന്റെ മറുഭാഗത്ത് ഇത് ഷൂട്ട് ചെയ്യാമെന്നുള്ളത്. യമുനയുടെ തീരത്ത് പണിതുയർത്തിയ താജ്മഹലിന്റെ മറുഭാഗവും മുൻവശത്തെ പോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത നിർമ്മിതിയായിരുന്നു. അങ്ങനെ താജ്മഹലിന്റെ മറുഭാഗത്തായി ഇവർ പാട്ട് ഷൂട്ട് ചെയ്യുകയും പ്രേക്ഷകർ ആ പാട്ട് കാണുമ്പോഴും താജ്മഹലിന്റെ മുൻവശമല്ല ഇത് എന്ന് മനസ്സിലാക്കാത്ത രീതിയിലാണ് അവർ അത് ചെയ്തു വെച്ചിട്ടുള്ളത്. ചെറിയൊരു ലൊക്കേഷൻ മാറിയെങ്കിലും രാജീവ് അഞ്ചൽ അത് വളരെ ഭംഗിയായി ചെയ്തു തീർത്തിട്ടുണ്ട്. അസാധ്യ കഴിവുള്ള ആർട്ട് ഡയറക്ടറും കൂടിയായ രാജീവ് അഞ്ചൽ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബേർഡ് സ്റ്റാച്യുവായ കൊല്ലത്തെ ജഡായു സ്റ്റാച്ചു രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. തന്നെയുമല്ല, മലയാളത്തിന്റെ ആദ്യത്തെ ഓസ്കാർ സബ്മിഷന് പോയ ഗുരു എന്ന സിനിമയിലെ ഫാന്റസി വേൾഡ് ഒരു പാറമടയിൽ സൃഷ്ടിച്ചതും രാജീവ് അഞ്ചൽ കൂടിയായിരുന്നു. ദൃശ്യം 2013 ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത മോഹൻലാൽ സിനിമയാണ് ദൃശ്യം. ചിത്രത്തിലെ ജോർജ് കുട്ടിയുടെ വീടും കേബിൾ കടയും പോലീസ് സ്റ്റേഷനും അടങ്ങുന്ന ചുറ്റുപാട് ഇടുക്കി ജില്ലയിലെ രാജാക്കാട് എന്ന സ്ഥലമായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്. എന്നാൽ പക്ഷേ അത് യാഥാർത്ഥ്യത്തിൽ രാജാക്കാടായിരുന്നില്ല. പകരം രാജാക്കാട് നിന്നും 70 കിലോമീറ്ററോളം അകലെയുള്ള ഇടുക്കി ജില്ലയിലെ തന്നെ തൊടുപുഴ എന്ന സ്ഥലത്തായിരുന്നു. അതുമാത്രമല്ല, സിനിമയിൽ തൊടുപുഴയ്ക്ക് ധ്യാനത്തിന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പോകുന്നതും സിനിമയിൽ കാണിക്കുന്ന സ്കൂളുമെല്ലാം തൊടുപുഴയിൽ തന്നെയുള്ള സ്ഥലം തന്നെയാണ്. അതുമാത്രമല്ല, ദൃശ്യത്തിൻ്റെ തമിഴ്, തെലുങ്ക് തുടങ്ങിയ മറ്റ് റീമേക്കുകളുടെ പ്രധാനപ്പെട്ട സീനുകളെല്ലാം ഷൂട്ട് ചെയ്തതും തൊടുപുഴയിൽ തന്നെയായിരുന്നു. ഇത്തരത്തിൽ നിങ്ങൾ കണ്ടെത്തിയ മറ്റ് ആശയങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.